ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം വാർദ്ധക്യത്തിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവർ ഉപേക്ഷിക്കപ്പെടേണ്ടവരാണോ? നമ്മളെ ജനിപ്പിച്ച് വളർത്തി പഠിപ്പിച്ച് നമ്മൾ നല്ല നിലയിലാകുന്നതും നോക്കിയിരിക്കുന്നവരാണവർ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നവരാണവർ. അവരെയാണ് നമ്മൾ അവരുടെ സ്വത്തെല്ലാം പിടിച്ചു വാങ്ങി വൃദ്ധസദനങ്ങളിലും ഒറ്റയ്ക്കും മറ്റ് റോഡരികിൽ വരെ ഉപേക്ഷിക്കുന്നത്. അത് ശരിയായൊരു പ്രവണതയാണോ? നമ്മുടെ കുട്ടികളും ഇതൊക്കെയല്ലേ കണ്ടു വളരുന്നത്? ഒരു മാറ്റത്തിൻ്റെ അനിവാര്യതയുണ്ട്. അവരുടെ മോറൽ വാല്യൂസ് കണ്ട് നമ്മൾ കുട്ടികൾ വളരട്ടെ എന്നും അതുവഴി അവരിൽ സ്നേഹവും കരുതലും ബഹുമാനവും വളരട്ടെ എന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അച്ഛനമ്മമാരെ അവഗണിക്കുന്ന മക്കളൊന്നും ഓർക്കുക, നാളെ തങ്ങളുടെ മക്കളും തങ്ങളെയും അവഗണിക്കുമെന്ന യാഥാർത്ഥ്യം. ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ അർത്ഥവാക്യം. നമ്മൾ എന്താണോ നമ്മുടെ അച്ഛനമ്മമാരോട് ചെയ്യുന്നത്, നാളെ നമ്മളുടെ മക്കളും നമ്മളോട് അത് തന്നെ ചെയ്യുന്നുണ്ട്. നമ്മളെ നമ്മളാക്കിയവരാണ് ഓരോ അച്ഛനമ്മമാരും. അവരുടെ ജീവിതത്തിന്റെ മുഴുവൻ സമയവും നമുക്ക് വേണ്ടി അവർ പാഴാക്കിയിട്ടു. ഒരിക്കലും നമ്മൾ അവരെ സംരക്ഷിക്കുന്നില്ല. അവരുടെ സമ്പാദ്യം മുഴുവൻ മക്കൾക്ക് എഴുതി നൽകിയിട്ടും അവരെ ഇന്നും നമ്മൾ അവഗണിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയുള്ള കാലത്തെങ്കിലും സ്വന്തം സമ്പാദ്യം ഒരിക്കലും മക്കൾക്ക് എഴുതി കൊടുക്കാതിരിക്കുക. കാലശേഷം മാത്രമേ സ്വന്തം സമ്പാദ്യം മക്കൾക്ക് കൊടുക്കാൻ പാടൂ. സ്നേഹബന്ധങ്ങൾ നിലയ്ക്കുന്ന ഈ അവസ്ഥയിലും സമ്പാദ്യത്തിന്റെ പേരിലെങ്കിലും അവരും സുരക്ഷിതരാണ്. അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന മക്കളെ മാത്രമേ വരും തലമുറയിൽ സ്വീകരിക്കുകയുള്ളൂ. ഒരുപക്ഷെ അധികാരം നഷ്ടപ്പെട്ട ഓരോ രാജകുമാരന്റെയും രാജ്ഞിയുടെയും അവസ്ഥയാണ് ഇന്ന് ഓരോ വൃദ്ധന്മാർക്കും. വിദേശ രാജ്യങ്ങളിലുള്ളവരുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് വൃദ്ധജനങ്ങളെ കൂടെ നിർത്തി പരിപാലിക്കുന്നു എന്നാണ്. പക്ഷേ ഇവിടെയും വൃദ്ധജനങ്ങൾ ഒറ്റപ്പെട്ടാണ് കഴിയുന്നത്. പക്ഷേ ഇവിടെയും വൃദ്ധജനങ്ങൾ കൂണുപോലെ മുളച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ ജോലിക്ക് പോകുന്നത് കൊണ്ടോ അതോ അവർക്കതിനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? വർഷത്തിലൊരിക്കൽ ഒരു മെഡിക്കൽ ചെക്കപ്പ് ഇത് ചെയ്യിപ്പിക്കുക. അവർക്ക് നല്ല ഭക്ഷണം എന്ന് പറയുന്നത് നല്ല ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഭക്ഷണം അവർക്ക് കിട്ടുന്നുണ്ടോ, അതിനുള്ള ഇൻകം ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവെക്കുക. അങ്ങനെ വേണം നമ്മൾ നമ്മളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ. പഴയ തലമുറ മൂല്യാധിഷ്ഠിത ജീവിതത്തെ ആണ് ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ പുതിയ തലമുറ ജീവിതത്തെ ആഘോഷമാക്കി മാറ്റുവാനും ഒറ്റപ്പെട്ട് ജീവിക്കുവാനുമാണ് ആഗ്രഹിച്ചിരുന്നത്. പഴയ തലമുറ കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് പല പ്രശ്നങ്ങളും മറച്ചുവെച്ച് അവയ്ക്ക് യഥാസമയം പരിഹാരം കാണാതെ ഒളിച്ചോടുന്ന പ്രവണതയുമാണ് കാണുന്നത്. ഇതിന് മാതാപിതാക്കളും ഒരു പരിധിവരെ കാരണക്കാരാണ്. ഒന്നുകിൽ മക്കളെ അമിതമായി സ്നേഹിച്ചും അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന കുടുംബങ്ങളിലുമാണ് ഇത്തരം സംഭവങ്ങൾ ഉടലെടുക്കുന്നത്. ഇതിൻ്റെയെല്ലാം പരിണിത ഫലമാണ് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കേണ്ട മാതാപിതാക്കൾ അവസാന കാലഘട്ടം വൃദ്ധസദനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. സമ്പത്തിനു വേണ്ടി മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു തലമുറയല്ല നമുക്ക് ആവശ്യം. മറിച്ച് മാനുഷിക മൂല്യങ്ങളും മനുഷ്യത്വവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പുതിയ തലമുറ ഉയർന്നു വരട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. വയോജനങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സാണുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ ഉള്ളൂ. വയോജനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നമ്മളെ ജനിപ്പിച്ചവർക്കെതിരെ കൈ ഓങ്ങാതിരിക്കട്ടെ. സ്വന്തം മക്കൾക്ക് നൽകാൻ പറ്റാതെ പോയ സ്നേഹം പല വയോജനങ്ങളും ഇന്ന് അവരുടെ റിട്ടയർമെന്റ് ലൈഫിൽ അവരുടെ കുഞ്ഞുമക്കൾക്ക് അല്ലെങ്കിൽ ചെറുമക്കൾക്ക് നൽകി വരുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ വയോജനങ്ങളെ പരിപാലിക്കാൻ ശ്രമിക്കുക. ഒരു കടമ എന്നതിലുപരി അവരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കാണാൻ ശ്രമിക്കുക.
അവരുടെ യൗവനകാലങ്ങളിൽ നമ്മുടെ ശൈശവത്തിൽ നാം കാണിച്ചുകൊണ്ടിരുന്ന ഓരോ ചേഷ്ടകളും അവർ ആഹ്ലാദത്തോടെ കണ്ടിരുന്നു. അതുപോലെ അവരുടെ ഈ രണ്ടാം ശൈശവത്തിൽ അവർ കാണിക്കുന്ന ഓരോ ചേഷ്ടകളും നമുക്ക് അങ്ങനെ കാണാൻ ശ്രമിക്കണം. ഇതിലൂടെ നമുക്ക് അവരെ സന്തോഷപൂർവ്വം പരിപാലിക്കാനാവുന്നു. എല്ലാ ആഴ്ചകളിലും ഓരോ പുതിയ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിനുവേണ്ടിയുള്ള പ്രശ്നമാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ആയിരക്കണക്കിനുള്ള മലയാളി കൂട്ടായ്മയായ FOCയുടെ പുതിയ വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻസിന് വേണ്ടി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യാൻ ഓർമ്മിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് SOC ഗ്ലോബൽ മലയാളി മീഡിയ.